ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടുന്നത് ഒരു പൂച്ചക്കുഞ്ഞിനെ കുറിച്ചുള്ള പാട്ടാണ്. പൂച്ചക്കുഞ്ഞുങ്ങൾ എങ്ങനെയാ കരയാ? മിയാവ് അല്ലേ? എന്നാ നമുക്ക് മിയാവ് എന്ന് കരയുന്ന ആ പൂച്ചക്കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഒരു പാട്ട് പാടാം. ചക്കരപ്പൂച്ച, ചക്കര തിന്നാൻ പമ്മി നടക്കണ ചക്കരപ്പൂച്ചേ, എൻ്റെ ചക്കരപ്പൂച്ചേ, നിന്റെ നാനുത്ത നാവു നീട്ടി നോക്കണതെന്താണ്? ചുമ്മാ നോക്കണതെന്താണ്? ചക്കര തിന്നാൻ പമ്മി നടക്കണ ചക്കരപ്പൂച്ചേ, എൻ്റെ ചക്കരപ്പൂച്ചേ, നിന്റെ നാനുത്ത നാവു നീട്ടി നോക്കണതെന്താണ്? ചുമ്മാ നോക്കണതെന്താണ്? നോക്കണതെന്താണ്? ചുമ്മാ നോക്കണതെന്താണ്? അങ്ങ് അമ്മ ഭരണിയിൽ അടച്ചു വച്ച ചക്കരച്ചെപ്പാണോ അതോ കാച്ചിയ പാലാണോ? അങ്ങ് അമ്മ ഭരണിയിൽ അടച്ചു വച്ച ചക്കരച്ചെപ്പാണോ അതോ കാച്ചിയ പാലാണോ? വറുത്ത മീൻ നുറുക്കാണോ നല്ല മീൻകറിയാണോ? ചക്കര തിന്നാൻ പമ്മി നടക്കണ ചക്കരപ്പൂച്ചേ, എൻ്റെ ചക്കരപ്പൂച്ചേ, നിന്റെ നാനുത്ത നാവു നീട്ടി നോക്കണതെന്താണ്? ചുമ്മാ നോക്കണതെന്താണ്? നോക്കണതെന്താണ്? ചുമ്മാ നോക്കണതെന്താണ്? ചക്കരപ്പൂച്ചേ, എൻ്റെ ചക്കരപ്പൂച്ചേ, ചക്കരപ്പൂച്ചേ, എൻ്റെ ചക്കരപ്പൂച്ചേ, ലാ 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 ലാ.